രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണാൻ സാധിക്കുന്നുണ്ടോ? കാണാൻ സാധിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം 33-ാമത്തെ ശ്ലോകമാണ് നമുക്ക് നടക്കേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. യദ്യഭ്യസൗ പാർശ്വഗതോ ഗതസ് തഥാപി തസ്യാഗ്രിയുഗം നവം നവം പദേ പദേ കാവിരമേദ തത്പദാച് ചലാഭി യച്ഛ്ന ജഹാദി കർഹിചിത് ഹരേ കൃഷ്ണ. യതി എന്നുവരികിലും അപി നിശ്ചയമായും അസൗ അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാൻ പാർശ്വഗതഃ പാർശ്വത്തിൽ രഹ ഗതഃ തീർത്തും ഏകനായി തഥാപി എന്നിട്ടും തസ്യ അദ്ദേഹത്തിന്റെ അംഗ്രി യുഗം ഭഗവാന്റെ പാദാംബുജങ്ങൾ നവം നവം നവനവമായ പദേ പദേ ഓരോ പദം വെപ്പിലും ക ആര് വിരമേത വേർപിരിക്കാൻ കഴിയൂ തത്പദാത് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നിന്നും ചലാബി ചലിക്കുന്ന യത് ആരെ ശ്രീഹി ഐശ്വര്യ ദേവത ന ഒരിക്കലും ജഹാതി ത്യജിക്കുന്നു കർഹിജിത് ഏത് സമയത്തും. വിവർത്തനം. ശ്രീലാപ്രപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ സദാ അവരുടെ പാർശ്വത്തിൽ തികച്ചും ഏകനായി നിലകൊണ്ടിരുന്നു എങ്കിലും അദ്ദേഹത്തിന്റെ പാദകമലങ്ങൾ അവർക്ക് നവം നവമായി അനുഭവപ്പെട്ടു. സ്വഭാവേന ചപലയും ചലിച്ചുകൊണ്ടിരിക്കുന്നവളുമാണെങ്കിലും ഐശ്വര്യ ദേവതയ്ക്ക് ഭഗവത് പാദ പങ്കജങ്ങളെ ഉപേക്ഷിക്കുവാൻ സാധിക്കുന്നില്ല. ആകയാൽ ഒരിക്കൽ അഭയം പ്രാപിച്ച ശേഷം ആ പാദങ്ങളിൽ നിന്നും വേർപിരിയാൻ ഏത് സ്ത്രീക്കാണ് കഴിയുക? ഇവിടെ എന്താ പറയുന്നത്? ഐശ്വര്യ ദേവത എന്ന് പറയുന്നത് ആരാണ്? ലക്ഷ്മി ദേവിയാണ് അല്ലെ? ലക്ഷ്മി ദേവി എപ്പോഴും എന്താണ്? ഭഗവാന്റെ പത്മങ്ങളിലെ ആണ് ആശ്രയിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും ലക്ഷ്മി ദേവി ഭഗവാനെ പിരിഞ്ഞു പോകുന്നില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ആരെല്ലാം ഭഗവാനെ ആശ്രയം പ്രാപിച്ചിട്ടുണ്ടോ അതിൽ നിന്ന് പിന്നെ ഒരു വേർപ്പെടുത്തൽ എന്ന് പറയുന്നത് ആർക്കും സാധ്യമല്ല എന്നാണ് പറയുന്നത്. ആ വേർപിരിയാനായിട്ട് ഒരിക്കലും സാധ്യമാവില്ല എന്നാണ് പറയുന്നത്. നമ്മൾക്ക് നല്ല വിലപിടിപ്പുള്ള ഏതെങ്കിലും വസ്തുക്കൾ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ
ഓക്കെ, നല്ലൊരു മൊബൈൽ ഐഫോൺ ആണെന്ന് വെച്ചോളൂ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡല് നമ്മൾക്കൊരു ഗിഫ്റ്റ് ആയിട്ട് കിട്ടി. അപ്പൊ അത് വേറെ ആർക്കെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും അല്ലേ? അതിന്റെ ഫെസിലിറ്റീസ്, അത് ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു സന്തോഷം ഒക്കെ ഉള്ള കാരണം കൊണ്ട് വീട്ടില് പറയാണ്, ഇത് നിനക്ക് വേണ്ടിയിട്ടല്ല, നിന്റെ സിസ്റ്റർക്ക് വേണ്ടിയിട്ടാണ് അത് നമ്മൾ വാങ്ങിയത്, നിനക്ക് ഉപയോഗിക്കാൻ തന്നേ ഉള്ളൂ എന്നങ്ങ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ കുട്ടിയുടെ അവസ്ഥ? അടിയായിരിക്കും അല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് അപ്പൊ അവന്റെ കയ്യിൽ വേറൊരു മൊബൈൽ ഉണ്ടാവാം, പക്ഷെ ഇത്രയ്ക്കും ഫീച്ചേഴ്സ് ആയാലും മേ ബി ഉണ്ടാവണമെന്നില്ല. ആൻഡ് ഒരു ഷോ ആണല്ലോ ഇത്രയും വിലപിടിപ്പുള്ള ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത്. അപ്പൊ വില പിടിച്ച എന്തെങ്കിലും ഒരു സാധനം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കാൻ വളരെ കഷ്ടമാണ്. ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ നല്ലൊരു ഓർണമെന്റ് ആണ്, ഒരു ആഭരണം വെച്ചോളൂ, നല്ല ഭംഗിയാണ് കാണാൻ. അത് വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്യണം അല്ലെങ്കിൽ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഒരു സങ്കടം തോന്നൂലേ? നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ടത് ആരെങ്കിലും അത് നമ്മൾ ഇടുമ്പോ പറഞ്ഞിട്ടുണ്ടാവും, ഓ നന്നായി ഉണ്ട് നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത്രയും ഭൗതികമായിട്ടുള്ള നശിച്ചു പോകുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും പെർമനന്റ് ആയിട്ടുള്ള സാധനങ്ങളല്ല, അതൊക്കെ ഒരു ലെവൽ കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന സാധനങ്ങളാണ് അല്ലെ? അതിനോട് നമ്മൾക്ക് ഇത്രയ്ക്കും ആകർഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഭഗവാന്റെ പാദങ്ങളിൽ നമ്മൾക്ക് ആശ്രയം ലഭിച്ചു കഴിഞ്ഞാല് അതിനേക്കാളും മേലെ സന്തോഷം നമ്മൾക്കില്ല. അത് പരമാനന്ദാണ്. ആ ഒരു പരമാനന്ദം അനുഭവിച്ചു കഴിഞ്ഞിട്ട് അതിനെ വിടാനായിട്ട് ആർക്കെങ്കിലും സാധിക്കുമോ? ഇല്ല. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, ഒരിക്കൽ അഭയം പ്രാപിച്ച ശേഷം ആ പാദങ്ങളിൽ നിന്നും വേർപിരിയാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഐശ്വര്യ ദേവത സ്വഭാവേന ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവളെങ്കിലും ബദ്ധജീവാത്മാക്കൾ സദാ അവളുടെ പ്രീതിയുടെ പിന്നാലെയാകുന്നു. ഭൗതിക ലോകത്തിൽ എത്ര തന്നെ ബുദ്ധിമാനായിരുന്നാലും ആരും തന്നെ സ്ഥായിയായി ധനവാന്മാരാകുന്നില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനവധി ബൃഹത് സാമ്രാജ്യങ്ങളും ലോകത്തിൽ ഉടനീളം നിരവധി ശക്തരായ രാജാക്കന്മാരും അനേകം സമ്പന്നരുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരൊക്കെ ക്രമേണ ക്ഷയിച്ചിരിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ നിയമമാണിത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾക്ക് അറിയാമല്ലേ, ഒരുപാട് നമ്മളുടെ ജീവിതത്തിൽ തന്നെ, ഇപ്പൊ നമ്മുടെ ലൈഫിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഒരു സമയത്ത് വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലിരുന്ന പല ആൾക്കാരും കുറച്ചു കാലം കഴിയുമ്പോൾ അത്രയും നന്നായിട്ട്, ചിലപ്പോൾ മക്കൾ നന്നായിട്ടാവാം, ഏതെങ്കിലും കാരണവശാൽ അവർ അത്രയും നല്ല ലെവലിലേക്ക് പോകുന്നത് കാണാം. എന്നാൽ അത്രയും ഹൈ ലെവലിൽ ഇരുന്ന ആൾക്കാരോ ഇപ്പോഴേ നമ്മൾ കണ്ടതാണ് അല്ലേ? ഇപ്പൊ ഒരാൾ സൂയിസൈഡ് ചെയ്തത്, അത്രയും കോൺഫിഡന്റ് ഗ്രൂപ്പ്, അങ്ങനത്തെ ഒരു ഇത്. അപ്പൊ എത്രയോ ഒരു പദവിയിൽ ഇരിക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ടെങ്കിലും അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് എപ്പോ വേണമെങ്കിലും നമ്മളെ വിട്ടിട്ട് പോവാം. ഐശ്വര്യ ദേവത ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് ഒരു സ്ഥിരമായ ഒരു ഇരിപ്പിടല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ലക്ഷ്മി ദേവി നമ്മുടെ കൂടെ എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിന് അത്രയും നമ്മള് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തരായിരിക്കണം. കാരണം ഭഗവാനെ പിരിഞ്ഞ് ഒരിക്കലും ലക്ഷ്മി ദേവി പോവില്ല അല്ലെ? അപ്പൊ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ലക്ഷ്മി ദേവി നമ്മളെ വിട്ടിട്ട് പോവില്ല. അതാണ് അതിന്റെ സത്യം. ഭഗവാന്റെ കൂടെ മാത്രമാണ് പെർമനന്റ് ആയിട്ട് ലക്ഷ്മി ദേവി ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഉയർച്ച താഴ്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടുകൊണ്ടിരിക്കാം. പലരും അങ്ങനെ നശിച്ചു പോകണത് നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഭൗതിക പ്രകൃതിയുടെ നിയമമാണിത്. ഇപ്പൊ ഹിറ്റ്ലർ, അങ്ങനത്തെ എത്രയോ ആൾക്കാരൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ പദവിയിൽ ഇരുന്നിട്ട് അത്രയും സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിട്ട് എല്ലാം അവരെ, ഇപ്പം പണ്ടത്തെ രാജാക്കന്മാരെ കഥകളിലാണെന്നുണ്ടെങ്കിൽ പല രാജാക്കന്മാരും വധിക്കപ്പെട്ടിട്ടുണ്ടാവും അല്ലെ? മറ്റുള്ളവര് എന്നിട്ട് പിന്നെ അവരാണ് പിന്നെ അടുത്ത രാജാവായിട്ട് വരിക. അപ്പം എന്തായാലും ഇതൊന്നും എന്താ പറയാ, പെർമനന്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ നിയമമാണ്. എന്നാൽ ആത്മീയപരമായി ഇത് വ്യത്യസ്തമാകുന്നു. എന്നാൽ ആത്മീയ ലോകത്ത് ഇങ്ങനെയല്ല. അതെങ്ങനെയാണ്? ബ്രഹ്മസംഹിതയെ അനുസരിച്ച് ഭഗവാൻ അനേകായിരം ഐശ്വര്യ ദേവതകളാൽ ആദരപൂർവ്വം പരിസേവിതനാകുന്നു. അപ്പൊ ഭഗവാന്റെ അടുത്ത് എന്താണ് ആ ശ്ലോകം? ആർക്കെങ്കിലും അറിയോ ഇത്? ചിന്താമണി പ്രകര സദ്മധുകൽപ വൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മസംഹിത എന്ന് പറയുന്നത് ബ്രഹ്മാവ് അന്ന് ബ്രഹ്മവിമോഹന ലീല എല്ലാവർക്കും അറിയണതാണല്ലോ അല്ലെ? അറിയില്ലേ എല്ലാവർക്കും ബ്രഹ്മവിമോഹന ലീല? ഹരേ കൃഷ്ണ. അറിയാം മാതാജി. അപ്പൊ ആ ബ്രഹ്മാവനെ അവസാനം മാതാജി ചെറുതായിട്ടൊന്ന് ഷോർട്ടാക്കി പറയാൻ പറ്റുമോ? ബ്രഹ്മവിമോഹന ലീല എന്ന് പറയുന്നത് ബ്രഹ്മാവിനെ, ഇപ്പോ ഭഗവാൻ ഇങ്ങനെയാണ് ഗോപന്മാരുടെ അടുത്തൊക്കെ ലീലകള് ആടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അല്ലെ? അപ്പൊ ഇപ്പോഴും എന്താണ് ഈ കുട്ടികളുടെ കൂടെ ഗോപന്മാരുടെ കൂടെ കാട്ടിലൊക്കെ പോകുമ്പോ എങ്ങനെയാ അവര് എല്ലാവരും ഭക്ഷണം പൊതിഞ്ഞു കെട്ടിയിട്ടല്ലേ കൊണ്ടുപോവുക ഉച്ചയ്ക്ക് കഴിക്കുമ്പോഴൊക്കെ?
അപ്പോ ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും ചുറ്റും ഇരുത്തി കഴിഞ്ഞിട്ട് എല്ലാവരും പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിക്കും. ചിലവര് വായേന്ന് തന്നെ, അത് അത്രയും നല്ല സാധനമാണ്, ആരെങ്കിലും വായെന്നും വരെ എടുത്ത് കഴിക്കും ഇത്ര. അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഇരിക്കണു, എല്ലാവരും ചുറ്റും ഇരിക്കുമ്പോ ഇങ്ങനെ റൗണ്ട് ആയിട്ട് ഇരുന്ന് കഴിയുമ്പോ ആരെങ്കിലും ബാക്കിൽ വരുന്ന മാതിരി ഉണ്ടാവുമല്ലോ, ഇത് അങ്ങനെയല്ല. എല്ലാവർക്കും ഭഗവാന്റെ മുഖം കാണുന്ന മാതിരി അത്ര ഉണ്ടാവുക. അത് അവർക്ക് മനസ്സിലാവില്ല, കുട്ടികൾക്ക്. കുട്ടികൾ എന്താ വിചാരിക്കണെന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ നോക്കിയിട്ട് ഇരിക്കുകയാണ് എന്നാണ്. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ മുഖം കാണാന്നുള്ള ലെവലിൽ ഭഗവാൻ ഉണ്ടാവുക. എത്ര പിന്നിലിരിക്കുന്ന കുട്ടികളാണെങ്കിലും മുമ്പിലിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും അത് ഭയങ്കര പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഭഗവാൻ കളിക്കുമ്പോ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഈ ആന കളിക്കൂലോ, ഈ ഒരാളിങ്ങനെ മുട്ടുകുത്തി ആനയുടെ പോലെ നിന്ന് കഴിഞ്ഞിട്ട് അതിന്റെ മേലെക്കൂടെ ചാടണം. അങ്ങനത്തെ കളികളൊക്കെ അവർ കളിക്കും ഇത്ര. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഭഗവാൻ ജയിക്കും, ചാടും, ഭഗവാനല്ലേ. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും ഭഗവാനെ തോൽപ്പിക്കണം എന്നുള്ളതിലായിരിക്കും ഇത്ര കളികൾ ഉണ്ടാവുക. അവസാനം ഭഗവാൻ തോറ്റുകൊടുത്ത് ഭഗവാൻ ആനയായിട്ട് മറ്റുള്ളവരെ മേലെ ചാടാൻ വിടും ഇത്ര. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ബ്രഹ്മാവ് പറയാണ്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനൊന്നുമല്ല. ഒരു ഭഗവാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ഇത്രയും തരം താന്ന രീതിയിൽ അത് വായിൽ ഇച്ചിലൊക്കെ കഴിക്കണത് ആലോചിക്കാൻ പറ്റുമോ? നമ്മൾക്കേ പറ്റില്ല അല്ലെ? നമ്മൾക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നതാണെങ്കിലും ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മേ ബി നമ്മളൊരു വായ അങ്ങനെ വായിൽ വെക്കുമായിരിക്കാം. എന്നാലും ഒരു എച്ചിലാക്കിയ സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലെ? അങ്ങനെ ഭഗവാനൊക്കെ കാണിക്കാം. ഇത് സാധാരണ ഒരു മനുഷ്യക്കുട്ടിയാണ്, ഞാൻ എന്തായാലും പരീക്ഷിച്ചിട്ടുള്ള കാര്യമുണ്ടോ എന്നും പറഞ്ഞിട്ട് ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നു, ആദ്യം തന്നെ എന്ത് ചെയ്യുന്നു വെച്ചാൽ പശുക്കുട്ടികളെ മുഴുവൻ, ഇവര് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് ഈ പശുക്കുട്ടികൾ അങ്ങനെ മേഞ്ഞോണ്ടിരിക്കുന്നുണ്ടാവും, അതിനെ മുഴുവൻ കാണാണ്ടാക്കും. അപ്പൊ മറ്റു കുട്ടികൾക്ക് സംശയം, അയ്യോ കാണാനില്ലല്ലോ പശുക്കുട്ടികളെന്ന്, ഒറ്റ പശുക്കുട്ടികളെയും കാണാനില്ല, എന്തോ നടന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ ഞാൻ പോയി നോക്കിയിട്ട് വരാം, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ എണീറ്റ് പോവാണ് പശുക്കുട്ടികൾ എവിടെയാണെന്ന് നോക്കാനായിട്ട്. അപ്പൊ അതേ സമയത്ത് വന്നു കഴിഞ്ഞിട്ട് എന്താണ് ഈ കുട്ടികളെയും ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നു, കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. എവിടേക്ക്? ബ്രഹ്മലോകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ഭഗവാൻ വരുമ്പോ ആരും ഇല്ല. ഭഗവാൻ അറിയാലോ ബ്രഹ്മാവിന്റെ കഥയായിരിക്കും എന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്യുന്നു, ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് എന്താ പറയാ, ഇത്രയും കോപക്കുട്ടികളുണ്ട്, പശുക്കുട്ടികളുണ്ട്, ഇവരൊക്കെ എവിടെ പോയി എന്നുള്ളതിന് ഉത്തരം പറയേണ്ടത് ആരാണ്? ഭഗവാനാണ് അല്ലേ? അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നു, ഭഗവാൻ സ്വയം അവരായിട്ട് മാറുകയാണ്, ആ കോപക്കുട്ടികളും അതുപോലെ പശുക്കുട്ടികളും ഒക്കെ ആയിട്ട്. ഇതെന്ന് പറയും ബ്രഹ്മാവിന്റെ ഒരു കണ്ണിന്റെ മിഴി തുറക്കണത് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കൊല്ലാണ്. ഓക്കെ, ഒരു അടച്ച് നമ്മൾ തുറക്കുന്ന സമയമുണ്ടല്ലോ, നമ്മളുടെ ഒരു കൊല്ലാണ്. അപ്പൊ ആ ഒരു കൊല്ലാണ്. അപ്പൊ ഭഗവാൻ അല്ല ബ്രഹ്മാവ് ഇത് കണ്ണു തുറന്ന് നോക്കുന്ന ഒരു സമയത്താണ് ഈ ലീല നടക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് എത്രയാണ്? ഒരു കൊല്ലാണ്. അപ്പൊ ഈ ഒരു കൊല്ലം മുഴുവൻ എന്തായി, ഭഗവാൻ സ്വയമായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോ അവിടെയുള്ള എല്ലാ ഗോപക്കുട്ടികളും എല്ലാ പശുക്കിടാങ്ങളും എല്ലാം ഭഗവാനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗോപികമാർക്കൊക്കെ ആ ഒരു അനുഗ്രഹം കിട്ടി എന്നാണ് പറയുന്നത്, ഭഗവാന് സ്വന്തം മക്കളായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു കൊല്ലം അവർക്ക് ഭഗവാനെയാണ് കിട്ടിയത് അല്ലെ? അവരുടെ വിചാരം എന്താണെന്നുണ്ടെങ്കിൽ തന്റെ മകനാണ് എന്നുള്ളതാണ്. എന്നാൽ പോലും അങ്ങനത്തെ ഒരു അനുഗ്രഹം ഭഗവാൻ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഭഗവാന്റെ ലീലയല്ലേ എല്ലാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് കണ്ണു തുറന്ന് നോക്കുമ്പോ എന്താ കാണുന്നത്, ഇവിടെ നമ്മളുടെ ബ്രഹ്മലോകത്ത് അത്രയും പശുക്കുട്ടികളും ഗോപക്കുട്ടികളും ഒക്കെ ഉണ്ട്. താഴെ വൃന്ദാവനത്തേക്ക് നോക്കിക്കഴിഞ്ഞാലോ അതെല്ലാം അതേപോലെ തന്നെ അവരുടെ വീട്ടിൽ ഒരു മാറ്റവും ഇല്ലാണ്ട് അവിടെയും കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് ബ്രഹ്മാവിന് തോന്നിയത്, അയ്യോ ഇവിടെയുള്ളതാണോ ശരിക്കുള്ളത് അതോ താഴെയുള്ളതാണോ ശരിക്കുള്ളത് എന്ന് ബ്രഹ്മാവിന് മനസ്സിലാവുന്നില്ല. അപ്പൊ ബ്രഹ്മാവിന് മനസ്സിലായി തെറ്റ് പറ്റി, ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് ഭഗവാനോട് മാപ്പ് പറയാണ്. അപ്പൊ ആ സമയത്ത് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ബ്രഹ്മാവ് പാടുന്ന ആ ശ്ലോകങ്ങളാണ് ഈ ബ്രഹ്മസംഹിത എന്ന് പറയുന്നത്. അപ്പൊ അതില് പറയുന്നതാണ്, എന്താ പറയുന്നത്, ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം. ആയിരക്കണക്കിന് ലക്ഷ്മിമാരാണ് ആരെ? ഭഗവാനെ പരിചരിക്കുന്നത്. അത് എപ്പോഴും അങ്ങനെയാണ്, അവിടെ മാറ്റങ്ങളൊന്നുമില്ല. ഭൗതിക ലോകത്തിലെ മാതിരി ഒരു സമയത്ത് ഉണ്ടാവും ഒരു സമയത്ത് ലക്ഷ്മി ഉണ്ടാവില്ല എന്നുള്ളത് ഇല്ല എന്നതാണ് ഇവിടെ പറയുന്നത്. അവർ സദാ ഭഗവാനോടൊപ്പം ഏകാന്ത സ്ഥലങ്ങളിലുമാകുന്നു. സ്വഭാവേന ഐശ്വര്യ ദേവതന്മാർ ഒട്ടും സ്ഥായിയല്ലാത്തവരും ചഞ്ചലരും എന്ന് വരികിലും ഒരു നിമിഷത്തേക്ക് പോലും ഭഗവാനെ ഉപേക്ഷിക്കുവാൻ കഴിയാത്ത വിധം അവർക്ക് എപ്പോഴും ഭഗവത് സംസർഗം വണ്ണം നവനവമാകുന്നു. ഇനി ഭഗവാന്റെ പ്രത്യേകത എന്താണ്? ഇപ്പൊ നമ്മൾ തന്നെ നോക്കൂ, നമ്മൾ ഇന്നും ഭഗവാനെ കാണാൻ ഒരു അമ്പലം തന്നെ എടുത്തോളൂ, നമ്മൾ പൂജാറും വേണ്ട വിടും, നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്, സ്ഥിരമായിട്ട് നമ്മൾ ഭഗവാനെ കാണാനായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കൂ. ഓരോ ദിവസം ഇപ്പൊ ഗുരുവായൂർ തന്നെ എടുത്തോളൂ, ഗുരുവായൂർ ഓരോ ദിവസവും നമ്മൾക്ക് ഓരോ അലങ്കാരമായിരിക്കും അല്ലെ? അപ്പൊ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ എല്ലാ ദിവസവും പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും റിപ്പീറ്റേഷൻ ആയിട്ട് തന്നെയാണ് വരിക അലങ്കാരങ്ങളൊക്കെ. ചിലപ്പോ നമ്മൾക്ക് കാണാം എന്താ പറയാ, കാളിയമർദ്ദനം നമ്മൾക്ക് കാണാൻ പറ്റും. ചിലപ്പോ വന്നു കഴിഞ്ഞിട്ട് ഗോവർദ്ധന പർവ്വതം ഉയർത്തിയിട്ടുള്ള കൃഷ്ണനെ കാണാൻ പറ്റും. ചിലപ്പോ ഓടക്കുഴൽ ഊതുന്ന കൃഷ്ണനായിട്ട് കാണാൻ പറ്റും അല്ലെ? പക്ഷെ ഓരോ തവണയും നമ്മൾക്കത് കാണുമ്പോൾ നമുക്ക് ഇത് പുതിയ ഭഗവാനാണ്,
പുതിയതായിട്ടാണ് നമ്മൾക്കത് അത്രയും ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതെന്തുകൊണ്ടാണ്? ഇത് റിപ്പീറ്റേഷൻ ആണ്. ഇപ്പൊ നമ്മൾ തന്നെ ഒരേ ദിവസം എല്ലാ ദിവസവും സാമ്പാർ, ഇഡ്ഡലി സാമ്പാറാണ് നമ്മുടെ രാവിലെ ടിഫിൻ. ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മൾക്ക് എന്ത് തോന്നും? അയ്യോ ഇനി വേണ്ടേ വേണ്ട, ഇഡ്ഡലിയും സാമ്പാർ ഇനി വേണ്ടേ വേണ്ട തോന്നും അല്ലേ? പക്ഷെ അങ്ങനെയല്ല. പക്ഷെ ഈ ഭഗവാനെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നത് ഒരേമാതിരി ആണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നു. ഭഗവാന്റെ ലീലകൾ നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നു. അതെന്തുകൊണ്ടാണ്? ഓരോ തവണയും നമ്മൾക്ക് അത് പുതിയതായിട്ട് നവമായിട്ടാണ് തോന്നുക. ഭഗവാനുമായുള്ള ആത്മീയബന്ധം അത്യന്തം ഉത്സാഹജനകവും സർഗാത്മകവുമാകയാൽ ഒരിക്കൽ അദ്ദേഹത്തെ അഭയം പ്രാപിച്ച ആർക്കും ഭഗവത് സംസർഗം ഉപേക്ഷിക്കാൻ സാധ്യമല്ല. അതാണ് ഭഗവാന്റെ പ്രത്യേകത. ഭഗവാൻ ഏത് രീതിയിൽ വന്നു കഴിഞ്ഞാലും ആ ഭഗവാന്റെ ആകർഷണം അത്രയ്ക്കുമാണ്. അതിനെ ഉപേക്ഷിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. ജീവാത്മാക്കളുടെ വ്യവസ്ഥാപിത സ്വഭാവം സ്ത്രൈണഭാവമാകുന്നു. പുരുഷൻ അഥവാ ആസ്വാദകൻ ഭഗവാനാകുന്നു. ഭഗവാന്റെ വിഭിന്ന ശക്തികളുടെ എല്ലാ ആവിഷ്കാരങ്ങളും സ്വഭാവേന സ്ത്രൈണഭാവമുള്ളവയാകുന്നു. ഭഗവത്ഗീതയിൽ ജീവാത്മാക്കളെ പരാപ്രകൃതി അഥവാ ഉയർന്ന ശക്തി എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഭൗതിക ഘടകങ്ങൾ അപരാപ്രകൃതി അഥവാ താഴ്ന്ന ശക്തിയാകുന്നു. അപ്പൊ 2 തരത്തിലുള്ള ശക്തിയാണ് ഇവിടെ പറയുന്നത്. പലതരത്തിലുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇത് പറയുന്നത് പരാപ്രകൃതി അപരാപ്രകൃതി. പരാപ്രകൃതി എന്ന് പറയുന്നതാണ് ഭഗവാന്റെ തരത്തിലുള്ള കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് നമ്മള്. ഭഗവാന്റെ അതേ ഗുണങ്ങൾ ഉള്ള മാതിരി. അപ്പൊ പരാപ്രകൃതി എന്ന് പറയുന്നതാണ് ഉന്നതമായിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ജീവജാലങ്ങൾ എന്ന് പറയും, നമ്മൾക്ക് ജീവനുള്ള നമ്മുടെ മനുഷ്യരൊക്കെ പരാപ്രകൃതിയിൽ വരുന്നതാണ്. എന്നാൽ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾ കാണുന്നത് നദികളാവട്ടെ മലകളാവട്ടെ അങ്ങനെ കാണുന്നതെല്ലാം അപരാപ്രകൃതിയാണ്. അത് താഴ്ന്ന ശക്തിയാണ്. അപ്പൊ പരാപ്രകൃതി എന്താ ചെയ്യുന്നത്? അപരാപ്രകൃതിയെ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരം ശക്തികൾ യജമാനന്റെ അഥവാ ആസ്വാദകന്റെ സംതൃപ്തിക്കായി സദാ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എല്ലാത്തിന്റെയും മുതലാളി അല്ലാന്നുണ്ടെങ്കിൽ ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെയാണ് പരാപ്രകൃതി ആയാലും അപരാപ്രകൃതി ആയാലും. അപ്പൊ അത് ഭഗവാൻ നമ്മൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി തന്നേക്കാണ്. ആർക്ക്? പരാപ്രകൃതിക്ക് അപരാപ്രകൃതിയെ ഉപയോഗിച്ച് ജീവിക്കാം എന്നുള്ളത് ഭഗവാൻ തന്നിട്ടുള്ള ഒരു കാര്യമാണ്, ഈ താഴ്ന്ന ശക്തിയെ. പക്ഷേ അതിന്റെ യഥാർത്ഥത്തില് അതിന്റെ ഉടമസ്ഥനാവുമ്പോ, ഇപ്പൊ നമ്മളെ ഒരു വീട്ടില് നമ്മൾ വേലക്കാരെ വെച്ചിട്ടുണ്ടാവും എന്ന് വെച്ചോളൂ. ആ വേലക്കാർ ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കുന്നത് ആരാണ്? അതിന്റെ ഉടമസ്ഥനാണ്. അവര് ഭക്ഷണം പാകം ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് കഴിക്കുന്നത് ആരാണ്? ആ യജമാനനാണ് അല്ലെ? അതുപോലെ തന്നെയാണ് ഭഗവാന്റെ കീഴിലാണ് നമ്മളെല്ലാവരും. നമ്മൾ ഭഗവാന്റെ സേവകന്മാര് എന്നുള്ള ഒരു ലെവലിലാണ് നമ്മൾ ഉള്ളത്. അതാണ് ഭഗവത്ഗീത 5:29 പരാമർശിച്ചിരിക്കുന്നത് പോലെ പരമാസുതകൻ സ്വയം ഭഗവാൻ തന്നെയാകുന്നു. ആകയാൽ ശക്തികൾ നേരിട്ട് ഭഗവത് സേവനത്തിൽ നിരതമാകുമ്പോൾ സ്വാഭാവികമായി പകിട്ട് പുനരുദ്ധരിക്കപ്പെടുകയും അപ്രകാരം ശക്തിയും ശക്തിമാനും തമ്മിലുള്ള പരസ്പര ബന്ധത്തിൽ അസമാനത ഇല്ലാതാവുകയും ചെയ്യുന്നു. എന്നാൽ അതിന്റെ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ ഫുൾ സമർപ്പിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ, ഒരു രാജാവിന്റെ കൊട്ടാരത്തിലുള്ള ഒരു സേവകനാണെങ്കിലും രാജാവിന്റെ ആ കൊട്ടാരത്തിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അവിടെ മനോഹരമായിട്ടുള്ള ഉദ്യാനങ്ങൾ ഉണ്ടാവും. അവിടെ അത്രയധികം ഫലങ്ങൾ, അതായത് പഴങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ പൊയ്കകൾ ഉണ്ടാവാം. അതിന്റെയൊക്കെ സൗന്ദര്യം ആസ്വദിക്കുന്നതാവട്ടെ. അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ അത് രാജാവ് മാത്രമാണോ കഴിക്കുക? ആ സേവകന്മാരും കഴിക്കാൻ സാധിക്കും അല്ലെ? അപ്പൊ രാജാവിന് 10 തരത്തിലുള്ള പ്രിപ്പറേഷൻ അവിടെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ 10 തരത്തിലുള്ള സാധനങ്ങളും ഇവർക്കും കഴിക്കാം. അപ്പൊ ഭഗവാന്റെ സേവകനായി കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ഭഗവാൻ എന്തൊക്കെ ആസ്വദിക്കുന്നുവോ അതിന്റെ പങ്ക് അവർക്ക് ലഭിക്കും. എന്നാൽ ഒരു സാധാരണ കുടിലിൽ താമസിക്കുന്ന ആൾക്കാർക്ക് 10 തരത്തിലുള്ള ഭക്ഷണം കിട്ടുമോ? ഇല്ല. അതാണ് വ്യത്യാസം. അതുകൊണ്ടാണ് ഭഗവാന്റെ സേവകനാവാൻ നമ്മളോട് പറയുന്നത്. അപ്പൊ ഈ 5:29 ശ്ലോകം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അറിയാമോ? ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. കേട്ടമാരിയുണ്ടോ? ശാന്തി ശ്ലോകമാണ്. അതാണ് പീസ് ഫോർമുല എന്ന് പറയുന്ന ശ്ലോകാണത്. അപ്പൊ ഭോക്താരം യജ്ഞതപസാം സർവലോകം, എല്ലാവരുടെയും സുഹൃത്തായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് എല്ലാം ലഭിക്കും എന്നുള്ളതാണ്. അപ്പം അതാണ് ഇവിടെ പറയുന്നത്. ശക്തിയും ശക്തിമാനും തമ്മിലുള്ള പരസ്പര ബന്ധത്തിൽ അസമാനത. ഭഗവാൻ ഒരു ശുദ്ധ ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാനും ആ ഭക്തനും നമ്മൾ ഒരു വ്യത്യാസമില്ലാത്ത മാതിരിയാണ് ഭഗവാൻ സേവകനാവുകയാണ് ചെയ്തത് അല്ലെ? അർജുനൻ ചെയ്ത മാതിരി. അപ്പൊ ആ ഒരു ബന്ധം സ്ഥാപിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിനെ കുറിച്ചും ബോധറേണ്ട ആവശ്യമില്ല. എല്ലാം ഭഗവാൻ നോക്കിക്കോളും. പൊതുവെ സേവനം അനുഷ്ഠിക്കുന്നവർ ഭരണകൂടത്തിന്റെ അഥവാ രാജ്യത്തിന്റെ പരമാസ്വാദകന്റെ കീഴിൽ ഏതെങ്കിലും പദവി എപ്പോഴും കാംക്ഷിക്കുന്നു. പ്രപഞ്ചത്തിനുള്ളിലും പുറത്തും സർവ്വതിന്റെയും പരമാസ്വാദകൻ ഭഗവാനാകയാൽ അദ്ദേഹത്താൽ നിയമിതൻ ആക്കപ്പെടുന്നത് ആനന്ദപ്രദമാകുന്നു. അതാണ്. അപ്പൊ ഏതെങ്കിലും ഒരു പദവി ഭഗവാന്റെ കീഴിൽ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ എല്ലാം ഭഗവാന്റെ കീഴിലല്ലേ? ഭഗവാനാണ് എല്ലാം നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ആനന്ദപ്രദമാണ്. ഭഗവാന്റെ പരമ ഭരണ വ്യവസ്ഥയിൽ
സേവനത്തിൽ ഒരിക്കൽ നിയുക്തനായാൽ ആ കർമ്മ നിയമനത്തിൽ നിന്നും വിമുക്തനാകാൻ ഒരു ജീവാത്മാവും കാക്ഷിക്കുന്നില്ല. നമ്മൾക്ക് സന്തോഷം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് വിട്ടുപോകാൻ ബുദ്ധിമുട്ടല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് എപ്പോഴും സമാധാനം ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇരിക്കാനാണ് നമ്മൾക്ക് ഇഷ്ടം ഉണ്ടാവുക, അല്ലെ? അപ്പൊ ഒരു തവണ ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാല്, ഭഗവാനെ സേവിക്കാൻ തുടങ്ങി കഴിഞ്ഞാല്, ഭഗവാനെ വിശ്വസിക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ തന്നെ മാറും എന്നുള്ളതാണ്. അനർത്ഥ നിവൃത്തി എന്നാണ് പറയുക ശരിക്കും. അപ്പം അതായത് നമ്മുടെ ജീവിതത്തിലെ ആ ചീത്ത കാര്യങ്ങളൊക്കെ മാറി നല്ല നല്ല കാര്യങ്ങൾ വരാൻ തുടങ്ങുന്നു. ഒരു വസന്തകാലത്തിലെ എല്ലാ ചെടികളും പൂക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങളൊക്കെ മാറിയിട്ട് എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നു, കുറച്ചും കൂടി സമാധാനമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ള ഒരു ലെവലിലേക്ക് തീർച്ചയായിട്ടും ഒരു വ്യത്യാസം ഉണ്ടാവും. ഹരേകൃഷ്ണ മാത്രം ജപിക്കാൻ തുടങ്ങിയിട്ട് നിരന്തരമായിട്ട് കുറച്ചു കാലം ജപിക്കുന്ന ആൾക്കാരെ ലൈഫ് എടുത്തു കഴിഞ്ഞാൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോ അത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കേ മനസ്സിലായിട്ടുണ്ടാവും. എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ജീവിതത്തിലെ സാഹചര്യങ്ങൾ മാറ്റാൻ പറ്റും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളുടെ മനസ്സിൽ ഒരു സമാധാനം ഉണ്ടാവും, എല്ലാം ഭഗവാൻ നോക്കിക്കോളും. അതിനനുസരിച്ചുള്ള കുറേ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് കാണാം. നമ്മൾ അത്രയും നമ്മുടെ ശത്രുക്കളായി കരുതിയിരുന്ന ആൾക്കാർ പോലും കുറച്ചും കൂടി നന്നായിട്ട് നമ്മളോട് പെരുമാറുന്നത് പോലെ നമുക്ക് തോന്നും. എന്തായാലും ആ ഒരു മാറ്റം നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടോ? ഹരേ കൃഷ്ണ. സമാധാനം അതാ പറയുന്നത്. ആ ഒരു നമ്മളുടെ, അതായത് എപ്പോഴും സുഖമായിരിക്കും, എപ്പോഴും നല്ല കാര്യങ്ങൾ നടക്കും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ നമ്മൾക്കൊരു ദുഃഖം വന്നു കഴിഞ്ഞാലും അതിനെ കാണുന്ന രീതി മാറും നമ്മളുടെ. ഇത് ഭഗവാൻ തന്നതാണെന്നുണ്ടെങ്കിൽ ഇതും നമ്മൾക്ക് അതിനെ നേരിടാനുള്ള ശക്തിയും ഭഗവാൻ തരും. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവും. അപ്പൊ തന്നെ നമ്മളുടെ റിയാക്ഷൻസ് കുറവായിരിക്കും. നമ്മളോട് ആരെങ്കിലും തെറ്റ് ചെയ്താല് നമ്മളുടെ റിയാക്ഷൻ കുറയുമ്പോൾ തന്നെ ആ ഒരു സ്പർദ്ധ എന്ന് പറയുന്നത്, വിദ്വേഷം എന്ന് പറയുന്നതൊക്കെ കുറഞ്ഞ് ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അങ്ങനെയാണ്. അതായത് എല്ലാത്തിനെയും നേരിടാനുള്ള ഒരു ശക്തി നമ്മൾക്ക് ലഭിക്കും. ഏതെങ്കിലും നിയമനം അർപ്പിക്കുകയാണ് മാനവജീവിത. അപ്പൊ എന്താണ് മാനവജീവിതത്തിന്റെ അത്യുന്നത പരിപൂർണത എന്ന് പറയുന്നത്? ആ ഭഗവാനെ സമീപിച്ചുകൊണ്ട് ഭഗവാൻ നമ്മൾക്കൊരു ഡ്യൂട്ടി തരണം, ആ ഡ്യൂട്ടി നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അത് ഒരാളെ അങ്ങേയറ്റം സന്തോഷവാനാക്കുന്നു. ഭഗവാന്റെ ബന്ധമില്ലാതെ ചഞ്ചലയായ ഐശ്വര്യദേവതയെ ഒരാൾ അന്വേഷിക്കേണ്ടതില്ല. എനിക്ക് ഭഗവാനുമായിട്ടൊന്നും ബന്ധം വേണ്ട, പക്ഷെ എനിക്ക് പൈസ നന്നായിട്ട് വേണം, ലക്ഷ്മിദേവി എപ്പോഴും എന്റെ കൂടെ വേണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? നടക്കില്ല. കാരണം എന്താണ്? ഭഗവാന്റെ കൂടെ മാത്രമാണ് നിരന്തരമായിട്ട് ഐശ്വര്യദേവത ഉണ്ടാവുള്ളൂ. അതാണ് കാര്യം. ഹരേ കൃഷ്ണ. ശ്ലോകം 34. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃപാണാം ക്ഷിതിഭാരജന്മനാം പരിവൃത്ത തേജസാം വിധായ വൈരം ശ്വസനോ യഥാനലം വധേനോ പരതോ നിരായുധഃ ഏവം അപ്രകാരം നൃപാണാം രാജാക്കന്മാരുടെ അഥവാ ഭരണാധിപന്മാരുടെ ക്ഷിതിഭാര ഭൂമിയുടെ ഭാരം ജന്മനാം അവിധം ജാതരായ അക്ഷൗഹിണീബി അശ്വങ്ങൾ, ഗജവീജന്മാർ, തേര്, കാലാൾപ്പട എന്നിവയുൾപ്പെടുന്ന സൈന്യബലത്താൽ ശാക്തീകരിക്കപ്പെട്ട് പരിവൃത്ത അത്തരം പരിതസ്ഥിതികളാൽ മതോദ്ധതരായ തേജസം ശൗര്യം വിധായ സൃഷ്ടിച്ച് വൈരം വിദ്വേഷം ശ്വസനഹ മുളവർഗത്തിൽപ്പെട്ട ചെടികളും കാറ്റും തമ്മിലുള്ള പരസ്പര പ്രവർത്തനം യഥാ അതേപോലെ അനലം അഗ്നി മിഥ പരസ്പരം വധേന അവരെ വധിക്കുകയാൽ ഉപരതഹ മോചിപ്പിച്ചു നിരായുധ അത്തരം യുദ്ധത്തിൽ പങ്കുചേരാതെ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൂമിക്ക് ഭാരമായിരുന്ന എല്ലാ രാജാക്കന്മാരെയും വധിച്ച ശേഷം ഭഗവാൻ ശാന്തനായി. അശ്വസേന, ഗജസേന, തേര്, കാലാൾപ്പട തുടങ്ങിയവ ഉൾപ്പെടുന്ന അവരുടെ സൈന്യ ബലത്തിൽ രാജാക്കന്മാർ അങ്ങേയറ്റം അഹങ്കരിച്ചിരുന്നു. അപ്പൊ എന്താണ്? ഭൂമിക്ക് ഭാരമായിരുന്ന എല്ലാ രാജ്യം. ഇപ്പൊ ശരിക്കും കൃഷ്ണാവതാരത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭൂമിയുടെ ഭാരം കുറയ്ക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അതിനു വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ചിട്ടാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ അശ്വസേന, ഗജസേന, തേരാൾ, കാലാൾപ്പട 4 തരത്തിലുള്ള സൈന്യങ്ങളാണ്. ആ സൈന്യമുള്ള കാരണോട് രാജാക്കന്മാര് അങ്ങേയറ്റം അഹങ്കരിച്ചിരുന്നു. ഭഗവാൻ സ്വയം പോരാട്ടത്തിൽ അംഗമായിരുന്നില്ല. അപ്പൊ എങ്ങനെയാണ് അവരെ നശിപ്പിച്ചത് ഭഗവാൻ എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഭൂമിയുടെ ഭാരം കുറയ്ക്കണമെന്ന് എങ്ങനെ എന്ത് വേണം? പരസ്പരം ഇങ്ങനെ വിദ്വേഷം വെച്ചു പുലർത്തി ആർക്കും നല്ലതല്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന രാജാക്കന്മാരെ മുഴുവൻ ആൾക്കാരെ മുഴുവൻ നശിപ്പിക്കണം. അതെങ്ങനെയാണ് ഭഗവാൻ നശിപ്പിച്ചത്? അപ്പൊ ഏതൊരു യുദ്ധത്തിലും ഭഗവാൻ സ്വയം പോരാട്ടത്തിൽ അംഗമായിരുന്നില്ല.
അദ്ദേഹം അതിശക്തരായ ഭരണാധിപന്മാർക്കിടയിൽ വിദ്വേഷം വിദ്വേഷം മാത്രം സൃഷ്ടിക്കുക ചെയ്യുകയും അവർ അന്യോന്യം യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. മുളകളെ അന്യോന്യം മുരസിപ്പിച്ച് അഗ്നി ജ്വലിപ്പിക്കുന്ന കാറ്റിനെ പോലെയായിരുന്നു അദ്ദേഹം. അപ്പൊ ഭഗവാൻ ഇങ്ങനെയാണ് ഇവിടെ ഉപമിച്ചക്കണേ നോക്കൂ. മുളകളെ അപ്പൊ ഈ മുളകൾക്ക് എന്ന് പറയുമ്പോൾ ഈ ഉണങ്ങിയ മുളകൾ ഉണ്ടാവും. അത് എപ്പോഴും മുളകളുടെ പ്രത്യേകത എന്താണ്? കൂട്ടം കൂട്ടമായിട്ടാണ് ഉണ്ടാവുക അല്ലെ. അപ്പൊ ഈ കാറ്റിൽ വന്നു കഴിഞ്ഞിട്ട് ഈ ഉണങ്ങിയ മുളക്കൂട്ടങ്ങൾ നന്നായിട്ട് ഇങ്ങനെ ഉരസുമ്പോൾ എന്തുണ്ടാവും? തീ പിടിക്കും. തീ പിടിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെയാണ് കാട്ടുതീ മാറി അത് ഫുൾ അങ്ങനെ അത് ഈ കൂട്ടം കൂട്ടമായി നിൽക്കണ കാരണം ഒരു തുമ്പത്ത് പിടിച്ചാൽ മതി, അത് മുഴുവൻ നശിച്ചു പോകും. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ കാറ്റാണ്. അപ്പൊ അവിടെ വില്ലനായിട്ട് ആരാ വരിക? കാറ്റാണ്. ഇവിടെ ആരാണ്? ഭഗവാൻ എന്ത് ചെയ്യുന്നു? അവർ എന്തെങ്കിലും ഒരു കാരണം വെച്ച് ഇവർ തമ്മിൽ ഒരു വിദ്വേഷം ഓൾറെഡി ഉണ്ടാവും. അതിനൊന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും? അവര് അടിക്കാൻ തുടങ്ങും അല്ലെ. അങ്ങനെയാണ് പല രാജ്യങ്ങളും രാജാക്കന്മാരും ഒക്കെ നശിച്ചത് എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മുകളിൽ പ്രസ്താവിച്ച പോലെ ഭഗവത് സൃഷ്ടിയിൽ ആവിഷ്കൃതമായിരിക്കുന്ന വസ്തുക്കളുടെ യഥാർത്ഥ ആസ്വാദകർ ജീവാത്മാക്കളല്ല. അദ്ദേഹത്തിന്റെ സൃഷ്ടിയിൽ ആവിഷ്കൃതമായ സകലതിന്റെയും യഥാർത്ഥ യജമാനനും ആസ്വാദകനും ഭഗവാനാകുന്നു. അതാണ് ഇതിനു മുമ്പ് പറഞ്ഞത്. ഭോക്താരം യജ്ഞ തപസ്സ. എല്ലാ യജ്ഞങ്ങളുടെയും അധിപതി ആരാണ്? ഭഗവാനാണ്. നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം ലഭിക്കുന്നത് ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ നിർഭാഗ്യവശാൽ മായാശക്തിയുടെ സ്വാധീനത്താൽ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ അനുശാസനത്തിന് കീഴിൽ ജീവാത്മാക്കൾ മിഥ്യ ആസ്വാദകരായി തീരുന്നു. സ്വയം ഈശ്വരനായെന്ന മിഥ്യബോധത്തിൽ ഗർഭിഷ്ഠരായ മായയിൽ അകപ്പെട്ട ജീവാത്മാക്കൾ അനേക വിധത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് അവരുടെ ഭൗതിക ശക്തി വർദ്ധിപ്പിക്കുന്നു. അവരുടെ ഭൂമി സുബുദ്ധികൾക്ക് തീർത്തും വാസയോഗ്യമല്ലാത്തതായി തീരുന്ന വിധത്തിൽ അവർ ഭൂമിക്ക് ഭാരമായി ഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താ പറയുക? നമ്മൾക്ക് ഏത് 3 ഗുണങ്ങളാണ് അല്ലെ? രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം. ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? അപ്പൊ എന്റെ ബുദ്ധി കൊണ്ട് ഞാൻ പഠിച്ചു, ഞാൻ ജോലി വാങ്ങി, ഞാൻ സമ്പാദിക്കുന്നു, ഞാൻ അത്രയും വലിയ ഒരു മാളിക കെട്ടുന്നു, അത്രയും വലിയൊരു കാറ് വാങ്ങുന്നു അല്ലെ. ഓഡി കാറ്, BMW, ബെൻസ്, അതൊക്കെ വാങ്ങി നമ്മളുടെ എന്താ പറയാ, ഇപ്പൊ നമ്മുടെ കുറെ ഫിലിം സ്റ്റാർസിനെ ഒക്കെ നോക്കി കാണാം. ഒരുപാട് നിരനിരയായിട്ട് ഏറ്റവും വിലപിടിപ്പുള്ള കാറുകളോ വസ്തുക്കളോ ഒക്കെ അവർ സമ്പാദിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾക്കൊരു അഹങ്കാരം വരികയാണ്. എന്ത്? എന്റെ കഴിവ് കൊണ്ട് ഞാൻ ഇതൊക്കെ സമ്പാദിച്ചു, അതെല്ലാം എന്റേതാണ്. അവനിപ്പോ ആർക്കെങ്കിലും ഒരാൾക്ക് കുറച്ചു നേരത്തേക്ക് കുറച്ച് പൈസ കടം കൊടുക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ പോലും അതൊന്നും തരാൻ പറ്റില്ല, ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാണ്, അത് എനിക്ക് എൻജോയ് ചെയ്യാനുള്ളതാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ അധികം പേർക്കും ഉണ്ടാവുക അല്ലെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതൊരു അഹങ്കാരമായിട്ട് പറയുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ജീവിതത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഈ പ്രകൃതിയുടെ വസ്തുക്കളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പ്രകൃതി തരുന്നതാണ് എല്ലാം. അപ്പൊ അതെല്ലാം ആരുടേതാണ്? അത് ഭഗവാന്റെയാണ്. അപ്പൊ ഭഗവാൻ കുറച്ചു നാളത്തേക്ക് നമ്മൾക്ക് നിൽക്കുകയാണ്. അത് എന്തിനു വേണ്ടിയിട്ട്? നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട്. അപ്പൊ ഭഗവാൻ തരുമ്പോ നിങ്ങൾ തന്നെ എൻജോയ് ചെയ്യണം എന്നുള്ള ലെവലിൽ ഒന്നും നമ്മൾക്ക് തരുന്നുണ്ടായിരിക്കില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം ഇവിടെ വരുന്ന ഓരോ ജീവാത്മാക്കളും ഭഗവാന്റെ സൃഷ്ടികളാണ്. ഓരോരുത്തരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാനാണുള്ളത്. അപ്പൊ ഭഗവാൻ ഇപ്പൊ നമ്മളോട് ഒരാൾ വന്ന് കുറച്ച് ഒരു സഹായം ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ സഹായം ചോദിക്കുന്ന ആളും ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഭഗവാൻ അതായത് ഒരു ബാങ്കിലെ ക്യാഷ്യറെ പോലെയാണ്. ഒരു ബാങ്കിലെ ക്യാഷ്യറുടെ കയ്യിൽ എത്രയോ പൈസ വന്നിട്ട് പോകുന്നുണ്ട് അല്ലെ. അതിൽ എന്തെങ്കിലും അധികാരം അവർക്കുണ്ടോ? ഇല്ല. ആ പൈസ കൂടെ എന്റേതാണ് എന്ന് അയാൾ പറയുകയാണെങ്കിൽ എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അതേ അവസ്ഥയല്ല. പക്ഷെ ആ അവസ്ഥയിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ മറന്നു പോവുകയാണ് എന്തെന്ന്? ഈ മായയുടെ പ്രഭാവം കാരണം ആ കാഷ്യർ വിചാരിക്കുകയാണ് അയാളാണ് ബാങ്കിന്റെ മുതലാളി, അയാൾക്ക് ആ പൈസ മുഴുവൻ എടുത്ത് ഉപയോഗിക്കാന്ന്. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പൊ അപ്രകാരം അപ്പൊ അങ്ങനത്തെ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോ എന്താ ഉണ്ടാവുക? അവരൊക്കെ ഭൂമി വാസയോഗ്യമല്ലാതായി തീരുന്നു, ഭൂമിക്ക് ഭാരമായി തീരുന്നു എന്നുള്ളതാണ്. അവരെ കൊണ്ട് ആർക്കും ഉപകാരമില്ല. ഈ സ്ഥിതിയെ ധർമ്മസ്യ ഗ്ലാനി അഥവാ മാനവശക്തിയുടെ ദുരുപയോഗം എന്ന് വിശേഷിപ്പിക്കുന്നു. മാനവശക്തിയുടെ അത്തരത്തിലുള്ള ദുരുപയോഗം പ്രബലമാകുമ്പോൾ വിവേകമുള്ള ജീവാത്മാക്കൾ കേവലം ഭൂമിക്ക് ഭാരമായി സ്ഥിതി ചെയ്യുന്ന ദുർവൃത്തരായ ഭരണാധിപന്മാരാൽ സൃഷ്ടിക്കപ്പെടുന്ന വിഷമാവസ്ഥ കാരണം അസ്വസ്ഥരാകുന്നു. അപ്പൊ അവര് സ്വന്തം ഓരോ രാജാക്കന്മാരും, ഇവിടെ രാജാക്കന്മാരെ വെച്ചിട്ടാണ് പറയുന്നത്, അന്നത്തെ കാലത്ത് രാജാക്കന്മാരല്ലേ. രാജാക്കന്മാരും അവരുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പൈസ മുഴുവൻ ഉപയോഗിക്കുമ്പോൾ എന്താണ്? കഷ്ടപ്പെടുന്നത് ആരാണ്? അവിടുത്തെ ജനങ്ങളാണ്, പ്രജകളാണ് അല്ലെ.
അപ്പോൾ മാനവരാശിയുടെ സുബുദ്ധികളായ വിഭാഗത്തെ രക്ഷിക്കാനും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ലൗകികരായ ഭരണാധിപന്മാർ കാരണമായി സംഭവിച്ച ഭാരത്തെ ലഘൂകരിക്കാനുമായി ഭഗവാൻ സ്വന്തം അന്തരംഗ ശക്തിയാൽ അവതരിപ്പിക്കുന്നു. അപ്പൊ അങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ എന്ത് പറയും? ഇനി ഇവരൊന്നും നേരാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തി എന്ന് വരുമ്പോ ഭഗവാൻ സ്വയം വരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞതാണ് അല്ലെ. എന്താണ്? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സജാമ്യഹം എന്ന് ഉള്ളൊരു ശ്ലോകം. അതെല്ലാവർക്കും അറിയുന്ന ശ്ലോകം അല്ലേ ഒരുമാതിരി. അപ്പൊ എന്താണ്? എപ്പോ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നുവോ അപ്പൊ അനാവശ്യരായ ഭരണാധിപന്മാരെ ആരെയും അദ്ദേഹം പിന്തുണയ്ക്കുന്നില്ല. അപ്പൊ ഭഗവാൻ എന്തിനാ വരുന്നത്? അവരെ നശിപ്പിക്കാനാണ് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യും? എന്നാൽ മുളങ്കൂട്ടങ്ങളുടെ അന്യോന്യ ഘർഷണത്താൽ വനത്തിൽ അഗ്നിയെ ജ്വലിപ്പിക്കുന്ന കാറ്റിനെ പോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ പ്രബലമായ ശക്തിയാൽ അത്തരം വേണ്ടാത്ത ഭരണാധിപന്മാർക്ക് മധ്യേ വിദ്വേഷം സൃഷ്ടിക്കുന്നു. അപ്പൊ ഇവരെ തമ്മിൽ കൂട്ടിയടുപ്പിക്കും. അങ്ങനെയാണ് പറയാം. നമ്മൾ പൊതുവെ നാരദരെ പറ്റിയിട്ട് അങ്ങനെ പറയാറുണ്ട് അല്ലെ, കാറ്റിന്റെ ശക്തിയാൽ. പക്ഷെ ആക്ച്വലി ഭഗവാന്റെ ലീലകളാണ് അവിടെ നടപ്പാക്കുന്നത്. ശുദ്ധഭക്തനാണ് നാരദർ. എല്ലാവരെയും ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നാരദർ എപ്പോഴും ചെയ്തിട്ടുണ്ടാവുക. കാറ്റിന്റെ ശക്തിയാൽ കാട്ടുതീ താനെ സംജാതമാകുന്നു. അതുപോലെ ഭഗവാന്റെ അദൃശ്യമായ പദ്ധതിയാൽ വിവിധ വിഭാഗത്തിലുള്ള രാഷ്ട്രതന്ത്രജ്ഞന്മാർ തമ്മിൽ വിദ്വേഷമുണ്ടാകുന്നു. അനഭിമതരായ ഭരണാധിപന്മാർ അപ്രകാരം മിഥ്യയായ അധികാരത്തിന്റെയും സൈന്യശക്തിയുടെയും ഗർവിൽ ആശയപരമായ വൈരുദ്ധ്യത്തിന്റെ പേരിൽ അന്യോന്യം യുദ്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ തങ്ങളുടെ എല്ലാ ശക്തികളും സ്വയം നഷ്ടമാക്കുകയും ചെയ്യുന്നു. പരമാർത്ഥമായ ഈ ഭഗവതേച്ഛയെ ലോകചരിത്രം പ്രതിഫലിപ്പിക്കുന്നു. മാത്രവുമല്ല, ഭഗവത് സേവനത്തിൽ ജീവാത്മാക്കൾ ആസക്തരാകുന്നതുവരെ ഇത് നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കും. ഭഗവത്ഗീത 7:14 ഈ വസ്തുതയെ സവിസ്തരം വിശദമാക്കിയിരിക്കുന്നു. മായാശക്തി എന്റെ ശക്തിയാണ്. ആകയാൽ ആശ്രിതരായ ജീവാത്മാക്കൾക്ക് ഭൗതിക ഗുണങ്ങളുടെ ശക്തിയെ ഉല്ലംഘിക്കുവാൻ സാധ്യമല്ല. എന്നാൽ എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അഭയം പ്രാപിച്ചവർക്ക് ബൃഹത്തായ ഈ മായാശക്തിയുടെ സാഗരത്തെ തരണം ചെയ്യാൻ കഴിയുന്നു. ഫലോദിഷ്ട കർമ്മങ്ങളാലോ അനുമാനപരമായ സിദ്ധാന്തങ്ങളാലോ ആശയ സംഹിതകളാലോ ലോകത്ത് സമാധാനവും സമൃദ്ധിയും കൈവരുത്തുവാൻ ആർക്കും കഴിയില്ലെന്ന് ഇത് അർത്ഥമാക്കുന്നു. പരമപുരുഷ ഭഗവാനിൽ അഭയം പ്രാപിക്കുകയും അവണ്ണം മായാശക്തിയുടെ വ്യാമോഹത്തിൽ നിന്നും സ്വതന്ത്രമായി തീരുകയുമാണ് ഏകമാർഗം. ഹരേ കൃഷ്ണ. ഇതിന്റെ ഈ ഭാഗത്തിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് നാളെ ചെയ്യാം കേട്ടോ. സമയം കഴിഞ്ഞു. അതാണ് ഇത് ദൈവികേഷ ഗുണമയി മമമായ ദുരത്തെയ മാമേവ മായാമേതാം തരന്തിതേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമാണ് 7:14 എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് നാളെ ചെയ്യാം. പറ്റാവുന്ന ആൾക്കാര് ഈ ശ്ലോകം ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. നാളെ ആർക്കെങ്കിലും ചൊല്ലാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കാണാതെ ചൊല്ലണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.